ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് അറബിക് സ്റ്റൈൽ ഷവായ ചിക്കനാണ്. അപ്പോൾ ഓവനും ഗ്രില്ലോ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു അറബിക് സ്റ്റൈൽ ഷവായ ചിക്കൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും റെസ്റ്റോറൻറ്റിലെ അതേ ഒരു ടേസ്റ്റിൽ തന്നെ. ഇവിടെ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 1 കിലോഗ്രാം ഉണ്ടാവും. അപ്പോൾ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ്. ഈ ചിക്കൻ്റെ എല്ലാ സൈഡിലും ഒരു ഫോർക്ക് വെച്ചിട്ട് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ്റെ എല്ലാ സൈഡിലേക്കും മസാല നന്നായി ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിത് മറിഞ്ഞു കൊടുത്താലും മതി. ഈ സൈഡിലും നന്നായി ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 സൈഡിലും ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് മാരിനേഷൻ എന്ന് പറയുന്നത് ചിക്കൻ്റെ എല്ലാ സൈഡിലും യോഗട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ 2 സൈഡിലും നന്നായി ഒന്ന് യോഗട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതൊരു ബൗളിൽ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാ സൈഡിലേക്കും നന്നായി അങ്ങോട്ട് യോഗട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. എല്ലാ സൈഡിലും യോഗട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് മാരിനേഷൻ നമ്മൾ യോഗട്ട് വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി ചിക്കൻ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഞാൻ പീസറിന് ഒരു 2 മണിക്കൂർ വെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അധികം സമയമൊന്നും ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ 2 മണിക്കൂറായാലും അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് വെക്കണം. ഇനി സെക്കൻഡ് മാരിനേഷനുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വേണ്ട, പകുതി മതി. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്രാക്ക് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഇടാം. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയിലേക്ക് ഇടാം. അപ്പോൾ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ അരഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ഒരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക്, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു 1/2 സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂൺ കാജുവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ റെഡ് ക്യാപ്സിക്കം ഉണക്കി പൊടിച്ചതാണ്. അപ്പോൾ ഇതിന് എരിവുണ്ടാവില്ല, നല്ലൊരു കളറ് കിട്ടും. കാരണം ഇതിൽ മുളക് പൊടി അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിലെ എരിവ് എന്ന് പറയുന്നത് കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെയാണ്. അപ്പോൾ നമ്മളിൽ അപ്പോൾ കാജുവിനില്ലെങ്കിൽ അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് മുളക് പൊടിയിലും യൂസ് ചെയ്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മസാല നല്ല തിക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ മസാല നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് 1 സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇത് അധികം വെള്ളം മതിയാവരുത് നമ്മുടെ മസാല. അപ്പോൾ നമ്മുടെ ചിക്കനിൽ ശരിക്കും അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു മസാല തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സെക്കൻഡ് മാരിനേഷനുള്ള മസാലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫീസർ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ എടുത്തു. അപ്പോൾ ചിക്കൻ യോഗട്ടിൽ ഇങ്ങനെ കോട്ട് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനി ചിക്കന് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഇനി സെക്കൻഡ് മാരിനേഷൻ ചെയ്യാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല എല്ലാ ഭാഗത്തും നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ 2 സൈഡിലും മസാല നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ ഉള്ളിലൊന്ന് സ്റ്റഫ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അറബിക് ഡിഷിലൊക്കെ ഡ്രൈ ലെമൺ ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, ഒരു ചെറിയ കഷ്ണം സവാള, ചെറിയ കഷ്ണം പൊട്ടറ്റോയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബാക്കി വന്നിട്ടുള്ള ആ മസാലയിൽ ഇത് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിലിട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മസാല നന്നായി ഇതിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി മാരിനേറ്റ് ചെയ്ത പൊട്ടറ്റോ, ബേ ലീഫ്, തക്കാളി, ഡ്രൈ ലെമൺ, അപ്പോൾ ഇതെല്ലാതും ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റഫ് ചെയ്ത് വെച്ചത് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ടോപ്പിക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വയ്ക്കുക. പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളിലുള്ള സാധനങ്ങൾ പുറത്ത് വരിക. പിന്നെ അതേമാതിരി ഈ 2 ലെഗും ഒന്ന് കൂട്ടിക്കെട്ടി കൊടുക്കാം. ഒരു ത്രെഡ് അങ്ങനെ വെച്ചിട്ട്. ഇപ്പോൾ ചിക്കൻ്റെ ലെഗും ഒന്ന് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഈ ചിക്കനെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു മണിക്കൂറാണ് ഞാൻ ഇത് ഫ്രിഡ്ജിലൊന്ന് വെക്കാൻ. അപ്പോൾ ഞാൻ ഇതേമാതിരത്തെ ഒരു പോട്ടിലാണ് ഷവായ ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പോട്ട്, ബിരിയാണി പോട്ടാണ്. ഇതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും ഓവനിൽ വെച്ച് ചെയ്യുന്നതിൻ്റെ അതേ ഒരു ഇഫക്റ്റ് തന്നെ കിട്ടും, അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ ചെയ്യുമ്പോഴും കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു 20 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചിക്കൻ്റെ ഒരു സൈഡ് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ടേൺ ചെയ്തിടാം. ഇത് ടേൺ ചെയ്തിടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊന്നും കൂടി ഒന്ന് ഫ്രൈ ആയി വരാനുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ഓയിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ ഓയിൽ ചിക്കൻ്റെ സ്കിന്നിലുണ്ടായിരുന്ന ഫാറ്റൊക്കെ ഉരുക്കി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് കളയേണ്ട, അതിലെന്നെ ഇട്ടിട്ട് ചിക്കൻ്റെ ബാക്കി ഫ്രൈ ആവാത്ത ഭാഗങ്ങളുണ്ടല്ലോ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഓയിൽ വേറൊരു പാനിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിലുണ്ടായിരുന്ന ഓയിലാണ്. അപ്പോൾ ഈ ഓയിലിട്ടിട്ട് ബാക്കിയുള്ള ചില സൈഡൊന്നും ഇതിൻ്റെ ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഓയിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതാണ് ഈ ഷവായ ചിക്കൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓയിൽ ചിക്കൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ ഫാറ്റ് ഉരുകി വന്നിട്ടുള്ള ആ ഒരു ഓയിലാണ്, ആ ഓയിലുകൊണ്ട് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ വേറെ ഓയിലൊന്നും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു ഓയിൽ നല്ല ആ പാനിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും ഓയിൽ ചിക്കനിൽ നിന്ന് തന്നെ ഇത് ഉരുകി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഓയിൽ അധികം കഴിക്കുന്നത് നല്ലതല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓയിലുകൊണ്ട് എല്ലാ സൈഡൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഫ്രൈ ആവാത്ത സൈഡൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഇതിൽ ഇട്ടിട്ട് ഇങ്ങനെ ടേൺ ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ ഇനിയും ഓയിൽ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ആവണ വരെ ഇങ്ങനെ കാണിക്കാൻ മതി. അപ്പോൾ അധികം ഇത് ഓയിൽ വറ്റിക്കാൻ വരുമ്പോൾ ചിക്കൻ കരിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാ സൈഡും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓവനൊന്നും ഇല്ലെങ്കിലും നമുക്കില്ലേ മറ്റേ ഒരു പാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചിക്കൻ ഷവായ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതും റെസ്റ്റോറൻറ്റിൽ അതേ രീതിയിൽ തന്നെ. അപ്പോൾ നമ്മുടെ ഷവായ ചിക്കന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലൊരു ഫ്ലവർ, ടൊമാറ്റോൻ്റെ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ലെറ്റ്യൂസിൻ്റെ ലീവ്സും കൂടി വെക്കുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷവായ ചിക്കൻ ഇതിലേക്ക് വെക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഷവായ ചിക്കൻ റെഡിയായി. അപ്പോൾ ഓവനൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഷവായ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.